അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഫിലോഡെൻഡ്രൺ പ്ലാന്റിൻ്റെ റീപോട്ടിംഗ് ഒക്കെയാണ്. ഈ ചെടിക്ക് ബർലെ മാക്സ് പ്ലാന്റ് എന്ന് മറ്റൊരു പേരും കൂടി ഉണ്ട്. ഈ റീപോട്ടിങ്ങിൻ്റെ കൂടെ എനിക്കറിയാവുന്ന കുറച്ച് കെയറിംഗ് ടിപ്സും കൂടിയാണ് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പം ഇവിടെ ഇൻഡോർ പ്ലാന്റ് ആക്കിയാണ് വളർത്തിയിരിക്കുന്നത്. ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഒരു ചെറിയ ചെടിയായിരുന്നു, ഇപ്പം നന്നായി വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പം ഇത് വളർന്നു വരുന്നത് ചെറിയൊരു പോട്ടിലാണ്, അപ്പോൾ അതെന്തായാലും ഒന്ന് റീപോട്ടിംഗ് ചെയ്യണം. ഈ ചെടിയെ ഇപ്പം താങ്ങി നിർത്തുന്നത് കോയർ സ്റ്റിക്കാണ്. ഇതിലൊക്കെ കളർഫുള്ളായിട്ടുള്ള പെബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഈ പെബിൾസൊക്കെ എടുത്തു മാറ്റാം. ഈ പ്ലാന്റ് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപോലെ തന്നെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. നല്ല ഗ്രീൻ കളറും നല്ല ഒരു ഷൈനിങ്ങോടും കൂടിയ ഇലകളാണ് ഈ ചെടിക്കുള്ളത്. ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റിയ ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇൻഡോർ ആയിട്ട് വളർത്താൻ ഏറ്റവും സ്യൂട്ടാണ് ഈ ചെടി. ഇപ്പോൾ ഉള്ള ചട്ടിയിൽ നിന്ന് പുറത്തേക്കൊക്കെ വേരെത്തിയിട്ടുണ്ട്. ഇനി റീപോട്ടിംഗ് ചെയ്യാം. രണ്ടിഞ്ച് വീതിയിൽ 1.5 മീറ്റർ നീളമുള്ള PVC പൈപ്പാണിത്. ഈ ചട്ടിയിലും പൈപ്പിലും താഴെ ഹോൾ ഉണ്ടാക്കി ടാഗ് ചെയ്താണ് ഈ പൈപ്പ് ചട്ടിയിലേക്ക് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചൂടിയൊക്കെ ചുറ്റി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. 2 ഇഞ്ച് വീതിയുള്ള PVC പൈപ്പിൽ ചൂടി ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്ത് ചുറ്റി കൊടുത്തു. നേരത്തെ ഉണ്ടായിരുന്ന പെബിൾസൊക്കെ എടുത്തു മാറ്റുകയാണ്. ഈ ഫിലോഡെൻഡ്രൺ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഒട്ടും കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ്. ഈ ചെടിയുടെ വേര് കണ്ടോ, ഇവിടുന്ന് താഴോട്ട് നല്ല നീളത്തിൽ വളർന്നിരിക്കുന്നു. തണ്ടിൽ നിന്നൊക്കെ പുതിയ വേരുകൾ വളർന്നു വരുന്നുണ്ട്. ഈ ചെടിയുടെ പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേര് വന്നിട്ടുള്ള തണ്ടിൻ്റെ ഭാഗം നോക്കി മുറിച്ച് മാറ്റി മറ്റൊരു ചട്ടിയിലേക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ചട്ടിയിൽ മാത്രമല്ല നിലത്തും വളർത്തിയെടുക്കാം. മുറ്റത്ത് മണ്ണിലൊക്കെയാണ് കുഴിച്ചിടുന്നതെങ്കിൽ ആ ഒരു ഏരിയ മൊത്തം നല്ല സ്പ്രെഡായി വളരുന്ന ഒരു ചെടി കൂടിയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് മണി പ്ലാന്റൊക്കെ പോലെ തന്നെ വെള്ളത്തിലും വളർത്തിയെടുക്കാൻ പറ്റും. ഇനി ഈ കൊയർ സ്റ്റിക്ക് എടുത്ത് മാറ്റാം. ഒരുപാട് നീളത്തിൽ വളർന്നിട്ടുണ്ട്, ഒത്തിരി വേരും ഉണ്ടായിട്ടുണ്ട്. മാക്സിമം വേരൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ തന്നെ ഈ കൊയർ സ്റ്റിക്കിൽ നിന്നും ഈ ചെടി അടർത്തി മാറ്റിയിട്ടുണ്ട്. പതുക്കെ ഈ ചട്ടിയിൽ നിന്ന് പുറത്തേക്കെടുക്കാം. ഈ ഒരു വെറൈറ്റി മാത്രമല്ല, ഫിലോഡെൻഡ്രൺ ചെടി ഒത്തിരി വെറൈറ്റീസിലുള്ളതുണ്ട്. ഡെയിലി നനച്ചു കൊടുത്തിട്ടില്ലെങ്കിലും പെട്ടെന്നൊന്നും വാടിപ്പോവില്ല. വീക്ക്ലി വൺസൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ചട്ടിയിലുള്ളത് കൊക്കോപീറ്റും മണ്ണും കൂടി ചേർന്ന പോട്ടിംഗ് മിക്സാണ്. കൊക്കോപീറ്റാണ് ഇതിൽ കൂടുതലുള്ളത്. ഈ ചെടിയുടെ വേരിന് മുകളിലായിട്ട് ഈ ചട്ടിയിലേക്ക് ഇനിയും കൊക്കോപീറ്റും മണ്ണും കൂടി ചേർന്ന മിശ്രിതം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. ചെടി ഈ പൈപ്പിലേക്ക് കെട്ടിക്കൊടുക്കാം. ചൂടി കൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ കെട്ടിക്കൊടുത്തത്. താഴെ മുതൽ ചെടിയുടെ ലെങ്ത് എത്രയാണോ ഉള്ളത് അതുവരെ ഇടവിട്ട് ഇടവിട്ട് ചെടി നല്ലവണ്ണം ഈ പൈപ്പിലേക്ക് കെട്ടിക്കൊടുത്തു. അധികം ടൈറ്റായിട്ടൊന്നല്ല, വീണ് പോവാതിരിക്കാൻ വേണ്ടി മാത്രം. ഇപ്പോൾ ചെടി നല്ല ഫിക്സായി നിന്നോളും. ചെടിയൊന്ന് നനച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ചൂടിയിലും കൂടി ആകുന്ന രീതിയിൽ നനച്ചു കൊടുത്താൽ ഈ തണ്ടിലെ വേര് പെട്ടെന്ന് തന്നെ ചൂടിയിലേക്ക് വളർന്നു കിട്ടാൻ അത് സഹായിക്കും. ഈ വൈറ്റ് ബബിൾസ് വെച്ചു കൊടുത്ത് ഈ ചട്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഫിലോഡെൻഡ്രൺ പ്ലാന്റിന്റെ പ്രൊപ്പഗേഷൻ കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത് വിൻഡോയുടെ സൈഡിൽ തന്നെയാണ് വെച്ചു കൊടുക്കുന്നത്.